ഓ ഗൈസ്, അപ്പം നമ്മൾ ഒരു കൊല മാങ്ങ പറിച്ചിരിക്കുന്നു. ഒരു കൊല എന്ന് പറയുമ്പം 1 2 ഗൈസ്. അപ്പം ഇവിടെ നമ്മുടെ 4K അപ്പച്ചൻ ഇരിപ്പുണ്ട്. എന്താന്ന് പോലും അറിയുന്നില്ല, പക്ഷെ ഇരുന്ന് കാണുക. വെൽക്കം ബാക്ക് ടു ചാനൽ മിസ്റ്റർ പ്രാന്തൻ. ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം വെള്ളത്തിന് നല്ല രീതി ഇറക്കമുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇന്ന് വൈകുന്നേരത്തോടെ ഒരു സ്റ്റെപ്പ് ഇറങ്ങിപ്പോവും എന്ന് ആശിക്കുന്നു. പക്ഷെ നടക്കത്തില്ലെന്ന് തോന്നുന്നു. എന്ത് വേണേൽ സംഭവിക്കാം. അപ്പം മഴ വരാതിരിക്കും എന്നൊക്കെ പറയുന്നു. അപ്പോൾ 22-ാം തീയതി വരെ മഴയുള്ളതുകൊണ്ട് വെള്ളത്തിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമായിട്ടില്ല. അപ്പോൾ നമ്മുടെ എപ്പിസോഡ് ഇനിയും വന്നുകൊണ്ടിരിക്കുമെന്ന് അർത്ഥം. അപ്പോൾ നമുക്ക് ഇനിയും പുറകിലേക്ക് വരുന്ന വഴി നമുക്ക് കാണാൻ പറ്റും. ഇവിടെ വെള്ളം ഇറങ്ങി നമുക്കിപ്പോൾ താഴത്തൊരു സ്റ്റെപ്പ് കാണാൻ പറ്റിയ രീതിയിലായി. അത്രയും വെള്ളം ഇറക്കമുണ്ട്. അപ്പോൾ ഇന്ന് മെയിൻ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇപ്പം മണ്ടയ്ക്ക് മാങ്ങ പറിക്കാൻ പോവുകയാണ്. മാങ്ങ പറിച്ച് ചെയ്യുമ്പോൾ നമ്മൾ അച്ചാർ, അതാണ് ഇന്നത്തെ വീഡിയോ. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ ഗൈസ്, അപ്പം നമ്മൾ എത്തിയിരിക്കുകയാണ് മാങ്ങ പറിക്കാൻ. അപ്പം മാങ്ങ പറിക്കാൻ വേണ്ടി അന്ന് നമ്മൾ എടുത്ത മാങ്ങ തന്നെയാണ് എടുക്കാൻ പോകുന്നത്. ഇതിനകത്ത് ഏത് പറിക്കുമെന്ന് കുറേ ഉണ്ട്. ഇപ്പത്തേക്ക് ഏത് പറിക്കണമെന്നൊരു പിടിയില്ല. അതെ, ഇതാണ് പറിക്കാൻ പോകുന്നത്. ഇത്രയും മാങ്ങ ഇതൊരു കൊലയോടെ അങ്ങ് പറിച്ചെടുക്കാം. ഇതുണ്ടോ, ഒരു കൊലയാണിത്. ഒരു കൊല മാങ്ങയാണ്. ഇതങ്ങ് പറിച്ചെടുക്കാം. കിട്ടുന്നില്ലല്ലോ. ആ, കിട്ടി. ഗൈസ്, ഒരു കൊല മാങ്ങ. ദേഖ്നെ കോ മിൽ രഹാ ഹേ നഹീ മിൽ രഹാ. കണ്ടല്ലോ. ഇത് നമുക്ക് ഇനി കൊണ്ട് അമ്മച്ചിലേക്ക് കൊടുക്കാം. അമ്മച്ചി ഇത് അച്ചാറിടാൻ പോകുക. ഓ ഗൈസ്, അപ്പം നമ്മൾ ഒരു കൊല മാങ്ങ പറിച്ചിരിക്കുന്നു. ഒരു കൊല എന്ന് പറയുമ്പം 1 2 3 4 5 മാങ്ങയുണ്ട്. നമ്മളോട് 3 എണ്ണം പറഞ്ഞത്, പക്ഷെ നമ്മൾ 5 എണ്ണം പറിച്ചു പോയി. എന്ത് ചെയ്യാനാ. അപ്പോൾ ഇതിനും കൊണ്ട് അവിടെ കൊടുത്ത് ഇത് അച്ചാറിടാൻ പോവുകയാണ്. അപ്പോൾ അത് നമുക്ക് കാണാം. ഓ ഗൈസ്, അപ്പം നമ്മൾ നിൽക്കുന്നത് വീടിൻ്റെ ഒരു സൈഡിലാണ്. അപ്പം ഇവിടുത്തെ അവസ്ഥ നോക്കി. വെള്ളം ഇറങ്ങിപ്പോയി കഴിയുമ്പോൾ ഇവിടെ മൊത്തം ചെളി, മണ്ടയ്ക്കെന്നുള്ള മാങ്ങയെല്ലാം വീഴും. മൊത്തം വൃത്തികേടായിപ്പോയി. അതുപോലെ എല്ലാം ചീഞ്ഞളിഞ്ഞ് ഭയങ്കരമായിപ്പോയി. അപ്പോൾ ഇവിടുന്ന് ഇപ്പം വെള്ളം ഇറങ്ങിയതേ ഉള്ളൂ. ഞാൻ നിൽക്കുന്ന സ്ഥലത്തു നിന്ന് ഇപ്പം വെള്ളം ഇറങ്ങിയതേ ഉള്ളൂ. ഇനിയും വെള്ളം ഉണ്ട് അവിടത്തേക്ക്. അപ്പോൾ അതെല്ലാം ഇറങ്ങിപ്പോകണം. അടുത്ത സീസൺ വരുന്നതിന് മുമ്പേ ഇത് മൊത്തം ഇറങ്ങിപ്പോട്ടെ എന്ന് ആശിക്കും. ഓ ഗൈസ്, നമ്മളിങ്ങോട്ട് വരുന്ന വഴി ഒരു മാങ്ങ എൻ്റെ കൈ വന്നു. ബാക്കി ഇപ്പം 4 ഉള്ളൂ കൊലയിൽ. ഇത് നമുക്ക് കൊടുക്കാം. കൊലയുടെ കൈമാറിയിരിക്കുന്നു. ഇത് നമുക്ക് മാങ്ങ എങ്ങനെ അച്ചാറിടാം എന്ന് ആണ് കാണാൻ പോകുന്നത്. അപ്പൊ ഗൈസ്, നമ്മൾ ഇന്ന് മാങ്ങ അച്ചാറിടുന്ന എങ്ങനെയാണെന്നാണ് നമ്മൾ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പൊ നമ്മുടെ മാവിൽ നിന്ന് കുറച്ച് നാടൻ മാങ്ങയാണ് ഇപ്പൊ അമ്മച്ചി വെട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മൾ കഴുകിയില്ല, കഴുകാതെ വെട്ടുന്നത്, കഴുകാതെയാണ് നമ്മൾ വെട്ടിയെടുക്കുന്നത്. നമുക്ക് കാണാൻ പറ്റും. അപ്പൊ നിങ്ങൾക്ക് നേരെ നല്ല രീതിയിൽ കാണിച്ചു. ഒരു ചെത്തി പൂളി ചെറുതായിട്ട് അരിഞ്ഞ് ഉപ്പ് വരട്ടി വെക്കും. അത് കഴിഞ്ഞ് വെളുത്തുള്ളി, ഇഞ്ചി ഇതെല്ലാം കൂടെ വാട്ടിയിട്ട് മാങ്ങായം കൂടിയിട്ട് തിളപ്പിക്കും. മുളക് പൊടി ഇട്ട് അത് കഴിഞ്ഞ് ഇച്ചിരി കായപ്പൊടിയും കൂടെ ചേർത്ത് ഇതാക്കും. ഉപ്പും ചേർത്ത് ഉണ്ടാകും. അപ്പം നമുക്ക് ഇന്നത്തെ മൊത്തം കാണാം എങ്ങനെ ഉണ്ടാക്കുമെന്ന്. ഇന്നത്തെ എപ്പിസോഡ് അതാണ്. അതിൻ്റെ തൊലിയെല്ലാം ചെത്ത് വീഴുന്ന വഴി നമുക്ക് കറങ്ങിയേച്ചും വരാം. ഐസ്, അപ്പം ഇവിടെ മൊത്തം വെള്ളത്തിന് ഇറക്കമുണ്ട്. വഴിയിലൊക്കെ ആണേലും വെള്ളം നല്ല രീതി ഇറങ്ങി. ഈ വഴിയൊക്കെ നമുക്ക് ആ പഴയ വീഡിയോ ഒക്കെ എടുത്ത് വെച്ച് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഇവിടുത്തെ വെള്ളം എത്രയോളം ഉണ്ടായിരുന്നെന്ന്. പക്ഷേ ഈ വെള്ളം ഇറങ്ങിപ്പോകുന്നതനുസരിച്ച് ഇവിടെ വെള്ളം ചീത്തയായിക്കൊണ്ടിരിക്കുകയാണ്. നോക്കി, വെള്ളത്തിൻ്റെ അവസ്ഥ ഉണ്ടോ? ചീക്ക വെള്ളമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇത് മൊത്തം പായലും എല്ലാം പൊങ്ങി വന്ന് ചീത്ത വെള്ളം ആയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മുടെ കുട്ടൻ തേരിക്കുന്നു. ഇപ്പം നമ്മുടെ വഴി എന്തായാലും വെള്ളം ഇറങ്ങിയോണ്ട് സന്തോഷം. ഇത് നമ്മൾ സാധനങ്ങൾ പൊക്കാൻ വേണ്ടി ഇറക്കി വെച്ച കട്ടയാണ്. ഇതിപ്പം വെള്ളം ഓളം അടിക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ വെച്ചാണ്. എന്തായാലും നമുക്ക് അകത്തേക്ക് പോവാം. കഴിച്ചപ്പോൾ നമ്മുടെ മാങ്ങ പൂളി തുടങ്ങി കേട്ടോ. നമുക്ക് കാണാൻ പറ്റും മാങ്ങ പൂളിക്കൊണ്ടിരിക്കുകയാണ്. അതിന് നമ്മൾ ചെറിയ കഷ്ണങ്ങളായിട്ടായിരിക്കും. അതായിട്ടല്ലേ കഴുകത്തുള്ളൂ. നീ കഴുകുന്നില്ല? ഇനി കഴുകുന്നില്ല.
ഇപ്പം മാങ്ങ പൊളിക്കൊണ്ടിരിക്കുകയാണ്. മാങ്ങ പൊടിക്കുമ്പോൾ ചെറുതായിട്ട് അരിയുമില്ലേ, അരിയുകയാണ്. അത് കഴിയുമ്പോൾ മുളകും ഇത് വിട്ട് പറ്റി വെക്കും. ഉപ്പും മുളക് വിട്ട് മഞ്ഞളും ഇടും. മഞ്ഞളും മുളക് പൊടിയും കൂടെ കൂട്ടി പെരട്ടി വെക്കും. ആ, അത് കഴിയുമ്പോഴത്തേക്കും അതായത് എത്ര നേരത്തേക്ക് അതിപ്പം ശകലം നേരത്തേക്ക് ഒരു അരമണിക്കൂർ വെട്ടിച്ച് അത് കഴിയുമ്പോഴത്തേക്കും എണ്ണ അടുപ്പ് എണ്ണ ഒഴിച്ച് തേച്ചിട്ട് അടുപ്പ് ഒഴിച്ച് എണ്ണ ഒഴിച്ച് കടുവും ഉലുവായും ഇട്ട് മൂപ്പിക്കും. അത് കഴിയുമ്പോഴത്തേക്ക് ഈ മാങ്ങ കൂട്ടും. കടുവ് ഉലുവ അങ്ങോട്ട് മൂപ്പിച്ചിട്ട് മാങ്ങ അങ്ങോട്ട് കുടഞ്ഞിടും. മാങ്ങ അങ്ങോട്ട് കുടഞ്ഞിട്ട് ഇത് കഴിയുമ്പോൾ വെന്ത് കരിയാപ്പിലെല്ലാം ഇട്ട് എടുക്കാം. എന്നിട്ട് നമ്മൾ കുപ്പിലേക്ക് മാറ്റി അതിൻ്റെ അടുത്ത് മാറ്റി വെക്കും. അപ്പം നമ്മൾ കായ ഉണ്ടാക്കി കായപ്പൊടിയും കൂടെ ചേർക്കാം എല്ലാവർക്കും. കായ ആവശ്യമായിട്ട് ചേർത്താൽ പോയി. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം കൂടെ ഇഷ്ടമുണ്ടെങ്കിൽ കുറേ പരിപാടിയുണ്ട്. അപ്പം നമ്മുടെ വള്ളം തൈ കിടക്കുന്ന 2 കുറേ കിടപ്പുണ്ട്. ഒന്നെ കെട്ടഴിഞ്ഞ് പോയി, അതാ കെട്ടഴിഞ്ഞ് അടക്കുവാണ്. ഇപ്പം എന്താണെന്ന് അറിയത്തില്ല, നമുക്ക് നോക്കാം. ഇപ്പം ചെറുതായിട്ട് അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതില്ല, കടുവാങ്ങിയ പിന്നെ ചെറുതല്ലത്, നീളത്തിരിക്കുന്ന കൊള്ളത്തില്ല. ഇത് കുഞ്ഞായിട്ട് അരിഞ്ഞ് എടുക്കണം. എന്നിട്ട് വേണം ഉപ്പും ഇതൊക്കെ പുരട്ടി വെക്കാൻ വേണ്ടി. അപ്പോൾ നമ്മുടെ മാങ്ങ അരിഞ്ഞ് കഴിഞ്ഞ്, ഇത് മാങ്ങയല്ല കേട്ടോ, ഇത് കയ്യറയാണ്. നമ്മുടെ മാങ്ങ അരിഞ്ഞ് കഴിഞ്ഞ് ചെറുതായിട്ടാണ് അരിഞ്ഞിരിക്കുന്നത്. നല്ല പുളിയുള്ള മാങ്ങയാണ്. ഇനി ഇതിനകത്ത് ഉപ്പും മുളകും മഞ്ഞൾ പൊടിയൊക്കെ ഇട്ട് പുരട്ടി വെക്കണം. അത് കഴിയുമ്പോൾ പിന്നെ നമുക്ക് എടുത്ത് ചൂടാക്കിയൊക്കെ തുടങ്ങാം. ഗൈസ്, അപ്പോൾ ഇഞ്ചി അരിഞ്ഞ് അതിൻ്റെ തൊലിയെല്ലാം കഴുകി എടുക്കുകയാണ്. ഇനി വെളുത്തുള്ളി അവത്തേന്ന് തൊലിയെല്ലാം കളഞ്ഞ് എടുത്ത് മാറ്റി വെക്കണം. എന്നിട്ട് എണ്ണയ്ക്കകത്തിട്ട് ചൂടാക്കും. കഴുകിയെടുത്ത ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായിട്ട് അരിഞ്ഞ് മാങ്ങയ്ക്കകത്തിട്ട് ഇതും മറ്റേതിൻ്റെ കൂടെ ഇളക്കി വെക്കുമല്ലേ ഇട്ടേക്കതിന്. അപ്പം എല്ലാം പെട്ടെന്നാണ് ചെയ്യുന്നത്. അപ്പം മുളക് പൊടി ഇട്ട് കഴിഞ്ഞ് ഇനി അടുത്തുനിന്ന് മഞ്ഞൾപ്പൊടി ഇടുകയാണ്. എൻ്റെ ഒരാൾ ദേ എണ്ണിച്ച് വരുന്നു. അപ്പം അടുത്ത മഞ്ഞൾപ്പൊടി ഇട്ടു. നാല് മാങ്ങ പറിച്ചെന്ന് പറഞ്ഞില്ലേ? എന്ത് ചെയ്ത് 4 മാങ്ങ പറിച്ചെന്ന് പറഞ്ഞില്ലേ? അല്ല, പറിച്ചു വെച്ചെന്ന് പറഞ്ഞു. അത് പഴുത്തതല്ലേ? ഉപ്പ് ഇട്ട് നമ്മളിപ്പോ ഇതെല്ലാം ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ എന്താ ഇത് മൊത്തം പരത്തി വെച്ചിരിക്കുകയാണ്. ഇനി പയ്യക്കണം. നമ്മൾ ഗ്യാസ് കത്തിച്ച് ഇപ്പം ഓയിൽ ഒഴിക്കുകയാണ്. വെളിച്ചെണ്ണ ഒഴിക്കാമല്ലോ? വെളിച്ചെണ്ണ പറ്റത്തില്ല. നമ്മളിപ്പോൾ ഓയിൽ എടുത്തിരിക്കുന്നത്. ഇപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചുണ്ടാക്കാം, ഓയിൽ ഒഴിച്ചുണ്ടാക്കാം, എങ്ങനെയെല്ലാം ഉണ്ടാക്കാം. പിന്നെ വെളിച്ചെണ്ണ ചൂടായിട്ട് ഇതിടുകയല്ലേ. അപ്പോൾ നമ്മളിപ്പോൾ കടുക് പൊട്ടിക്കുകയാണ്. കടുക് പൊട്ടിച്ച് ചെയ്യുമ്പോൾ ഇനി ഉലുവ ഇടുമല്ലേ? ഉലുവ ഇടുന്നില്ലേ? ഉലുവ കടുക് പൊട്ടിച്ച് ചെയ്യുമ്പോൾ അതിൻ്റെ പുറകെ നമ്മൾ ഉലുവയിട്ട് വറുത്തെടുക്കുകയാണ്. ഉലുവ ഇട്ട് കൊടുത്ത് ഇനി അത് ഇളക്കി ചൂടായി വരുമ്പോൾ നമ്മളിനി നമ്മുടെ മാങ്ങ ഇട്ട് കൊടുക്കും. ഗൈസ്, അപ്പോൾ നമ്മൾ അത് ഇട്ട് ഇപ്പം ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. എണ്ണ ചൂടായി കഴിഞ്ഞപ്പോൾ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ആ സമയത്ത് തന്നെ
ഇവിടെ ഒരാൾ പഴുത്ത മാങ്ങ പൂളുന്നുണ്ട്. എന്തേ ഇത് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളടുത്തത് കരിയാപ്പില ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് നമ്മൾ ഫ്രഷായിട്ട് ഇന്ന് കടയിൽ ചെന്ന് വാങ്ങിച്ച കരിയാപ്പിലയാണ്. സമാൻ്റെ വീട്ടിൽ നിന്നാണ്. ആ കടയിൽ നിന്നല്ലേ കേട്ടോ, ഇവിടുന്ന് ആൻറ്റിയുടെ വീട്ടിൽ നിന്നാണ് ഇത് വരച്ച്. അപ്പോൾ അത് വിട്ട് കൊടുത്ത് ഗാർലിഷ് ചെയ്തെടുത്ത് അത് മൊത്തം ഇളക്കി കൊടുക്കുക കേട്ടോ. അത് മൊത്തം ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുകയും ഇടയ്ക്ക് ഒന്ന് ഇളക്കുക. എന്നിട്ട് ഇനി തിളയ്ക്കുന്ന വരെ നമ്മളിങ്ങനെ വെള്ളം ഒഴിച്ചിടും. ബാക്കി ഉണ്ടായിരുന്ന മുളകും അതിനകത്ത് കിടന്ന ബാക്കി സാധനങ്ങളെല്ലാം നമ്മൾ വെള്ളം ഒഴിച്ച് അതിനകത്ത് പിന്നെ ഒഴിക്കുകയാണ്. ഇനി അതെല്ലാം തിളച്ചിട്ട് വേണം തുറന്ന് എടുക്കാൻ വേണ്ടി. ഗൈസ്, അപ്പം ദേ ഇവിടെ നമ്മുടെ 4K അപ്പച്ചൻ ഇരിപ്പുണ്ട്. എന്താന്ന് പോലും അറിയുന്നില്ല, പക്ഷെ ഇരുന്ന് കാണുകയാണ്. എന്ത് ചെയ്യാനേ, പുള്ളിമാരെ പെടുത്തി. ഇപ്പം ദേ ഇപ്പം നമ്മളിത് തിളച്ച് തുടങ്ങിയിരിക്കുകയാണ്. ആവിയും വരുന്നുണ്ട്, തിളച്ച് തുടങ്ങി. ഇത് പയ്യെ ഇത് ഓഫ് ചെയ്യാറാവും ഇപ്പം കുറച്ച് കഴിയുമ്പോൾ. ഓ ഗൈസ്, അപ്പോൾ നമ്മൾ അച്ചാർ റെഡിയായി. ഇനി ആറി കഴിയുമ്പോൾ നമുക്ക് കുപ്പിയിലേക്ക് മാറ്റാം കേട്ടോ. ഓ ഗൈസ്, അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ല ഡിസ്ലൈക്ക് ചെയ്യുക. പിന്നെ അഭിപ്രായങ്ങളും കമൻറ്റുകളെല്ലാം താരെ കമൻറ്റ് ബോക്സിൽ കൊടുക്കുക. പിന്നെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട്സ് എല്ലാം ഫോളോ ചെയ്തിരിക്കുക, എല്ലാം താഴെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇന്നത്തെ വീഡിയോ ഒക്കെ നമ്മൾ ചെറുതായിട്ട് നിർത്തുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ കണ്ടന്റ് കിട്ടാത്തതുകൊണ്ടാണ്. വെള്ളപ്പൊക്കം ഫ്രണ്ട് ബ്ലോഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ കുക്കിംഗ് ഒക്കെ ചെയ്യുന്നത് വേറെ ഒന്നും കൊണ്ടില്ല. ഈ വെള്ളമൊക്കെ പൊങ്ങി ചെയ്യുന്ന സമയത്ത് അതേ ചെയ്യാൻ പറ്റൂ, വേറെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതിൻ്റെ കൂടെ കുറച്ച് കൊറോണയും കിട്ടിയിട്ടുണ്ട്, അത് കാരണം പുറത്തേക്കും ലോക്കാണ്. അപ്പോൾ അന്ന് നമ്മൾ ചുമ്മാ അന്ന് പുറത്തേക്ക് ഇറങ്ങിയതേ ഉള്ളൂ, അത്രയും പ്രശ്നമില്ലായിരുന്നു. പക്ഷേ ഇപ്പം ഇനി മുതൽ ഇറങ്ങാൻ കുറച്ച് പാടുപെടിഞ്ഞ്. അപ്പം എന്തായാലും നമ്മുടെ കൂടെ ഇരിക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഉടൻ തന്നെ നമ്മൾ 600 അടിക്കുന്നതായിരിക്കും. അപ്പം goodbye.